ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു ദ നേഴ്സ് ക്യൂൻ യൂട്യൂബ് ചാനൽ. നമ്മളിന്ന് വെന്റിലേറ്റർ സെറ്റിംഗ്സിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. പലർക്കും വെന്റിലേറ്റർ സെറ്റിംഗ്സിനെ പറ്റിയിട്ടുള്ള അറിവ് ഉണ്ടാവില്ല. നമുക്ക് വെന്റിലേറ്ററിനെ പറ്റി പ്രാക്ടിക്കൽ നോളജ് ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ സെറ്റിംഗ്സിനെ കുറിച്ച് കാര്യമായിട്ടുള്ള അറിവ് ഉണ്ടാകണമെന്നില്ല. അപ്പം നമ്മൾ എക്സാമിന് 1-2 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. കഴിഞ്ഞ എക്സാമിന് ചോദിച്ചില്ലെങ്കിൽ കൂടി കോമ്പറ്റേറ്റീവ് ലെവൽ എക്സാമിന് ഒരു മാർക്ക് ഉറപ്പായിട്ട് ചോദിക്കാറുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പുതിയ ആളുകൾക്ക്, പുതിയ എക്സാം നഴ്സിംഗ് പഠിച്ചിറങ്ങിയ ആളുകൾക്കും അതുപോലെ വാർഡ് എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ വലിയ അറിവ് ഉണ്ടാകണമെന്നില്ല. അപ്പം ഒരാൾ റിക്വസ്റ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. ഇപ്പോൾ റിസർച്ചിൻ്റെ സബ്ജക്ട്സ്, നമ്മൾ തിയറി പോർഷൻസ് അതുപോലെ മാനേജ്മെൻറ്റ് പോർഷൻസ് ഒക്കെ വരുന്ന വീഡിയോകളിലൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ വിഷയം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബോറ് ഉണ്ടാകും, നിങ്ങൾക്ക് മടുത്തു പോകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്തത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾക്ക് മാറി മാറി ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനൊരു താല്പര്യം ഉണ്ടാവും. പ്രത്യേകിച്ചും എക്സാം എപ്പോഴാണെന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് വന്നിട്ടില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ കഴിവതും നമ്മൾ വീഡിയോകളൊക്കെ കണ്ടുപോവുക. ദിവസവും 1 മണിക്കൂറെങ്കിലും പഠിക്കുക. ഇപ്പോൾ തന്നെ ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ JPHN ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വീഡിയോകൾ ഇനി ഞാൻ ഇടുന്നതായിരിക്കും. ഈ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ഉമേഷ് നഴ്സിംഗ് ഇൻഫോ എന്നുള്ള ചാനലിൽ മാറി മാറി നമ്മൾ JPHN വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓൾട്ടർനേറ്റ് ഡേയ്സ് ആണ് വീഡിയോകൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വെന്റിലേറ്റർ സെറ്റിംഗ്സിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മൾ വെന്റിലേറ്റർ സെറ്റിംഗ്സിനെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ടൈഡൽ വോളിയത്തെ പറ്റി നോക്കാം. ടൈഡൽ വോളിയം മീൻസ് വോളിയം ഓഫ് എയർ മൂവ്ഡ് ഇൻ ടു ഓർ ഔട്ട് ഓഫ് ലങ്സ് ഡ്യൂറിങ് നോർമൽ ബ്രീത്തിങ്. അതായത് നോർമലായിട്ട് ബ്രീത്ത് ചെയ്യുമ്പോൾ എത്രമാത്രം ഓക്സിജൻ വായു നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നു, അതുപോലെ എത്രമാത്രം വായു നമ്മൾ പുറത്തേക്ക് കളയുന്നു. ടൈഡൽ വോളിയം നമ്മൾ വെന്റിലേറ്ററിലൊക്കെ സെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. 500 ml പെർ മിനിറ്റ് അല്ലെങ്കിൽ 600 ml പെർ മിനിറ്റ് എന്നൊക്കെ സെറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അത് നോർമലായിട്ട് നമ്മൾ ശ്വസിക്കുന്ന ഒരു വോളിയമാണ് ടൈഡൽ വോളിയം എന്ന് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ 10 ml പെർ കിലോഗ്രാം എന്നുള്ള രീതിയിലാണ് സാധാരണ ടൈഡൽ വോളിയം എടുക്കുന്നത്. നിങ്ങൾ 60 kg ഉള്ള ഒരു പേഷ്യൻ്റ് എന്ന് വിചാരിക്കുക. അപ്പോൾ 60 × 10 600 ml പെർ മിനിറ്റ് ആയിരിക്കും സാധാരണ ടൈഡൽ വോളിയം ഉണ്ടാകുന്നത്. അത് 60 kg ഉള്ള പേഷ്യൻസിന് 600 ml തന്നെ ആകണമെന്നില്ല. ദാറ്റ് വിൽ ഡിപ്പെൻഡ്സ് അപ്പോൺ ദ പേഷ്യൻസ് ലങ് കപ്പാസിറ്റിയും പേഷ്യൻസിൻ്റെ മറ്റ് എന്തെങ്കിലും ഡീറ്റെയിൽസ്, ഹെൽത്ത് ഡീറ്റെയിൽസ് ഒക്കെ അനുസരിച്ചായിരിക്കും. പേഷ്യൻറ്റിന് മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, കാര്യമായിട്ടുള്ള ലങ് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ 600 ml നിന്ന് കുറവ് വരാനോ കൂടുതൽ വരാനോ ഒക്കെ ചാൻസ് ഉണ്ട്. സോ ഇറ്റ് വിൽ ബി ബിറ്റ്വീൻ 500 ml to 900 ml. എന്തായാലും ഒരു 500 ml 900 ml ഇടയ്ക്കാകാനുള്ള സാധ്യതയുണ്ട്. സോ 10 ml പെർ കിലോഗ്രാം എന്നോട് ഓർത്ത് വെച്ചേക്കുക. ടൈഡൽ വോളിയം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ 10 ml പെർ കിലോഗ്രാം ആണ് സെറ്റ് ചെയ്യുന്നത്, പെർ മിനിറ്റിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടൈഡൽ വോളിയം എന്ന് പറയുമ്പം വോളിയം ഓഫ് എയർ മൂവ്ഡ് ഇൻ ടു ഓർ ഔട്ട് ഓഫ് ലങ്സ് ഡ്യൂറിങ് നോർമൽ ബ്രീത്തിങ്ങിനുള്ളതാണ് ടൈഡൽ വോളിയം. എത്രമാത്രം ഗ്യാസ് നമ്മൾ എടുക്കുന്നു, എത്രമാത്രം പുറത്തേക്ക് വിടുന്നു. സോ അതാണ് ടൈഡൽ വോളിയം. നെക്സ്റ്റ് നമുക്ക് സെറ്റിങ്സിലേക്ക് പോകാം. റെസ്പിറേറ്ററി റേറ്റ്സ്, അതായത് നോർമൽ റെസ്പിറേറ്ററി റേറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. വെന്റിലേറ്ററിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും റെസ്പിറേറ്ററി റേറ്റ്. യൂഷ്വലി 10 to 15 മിനിറ്റ്സ്, 10 തൊട്ട് 15 മിനിറ്റിന് 15 ബ്രീത്ത് ആണ് ഒരു മിനിറ്റിൽ. അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. 10 തൊട്ട് 15 ബ്രീത്ത് വരെ ഒരു മിനിറ്റിൽ. അത് എത്രമാത്രം ബ്രീത്ത്, ഇപ്പോൾ 10 ആണ് നിങ്ങൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ 10 ബ്രീത്ത്, 10 ബ്രീത്ത് പെർ മിനിറ്റ് എന്നുള്ളതാണ്. അപ്പോൾ 15 ആണെങ്കിൽ 15 ബ്രീത്ത് പെർ മിനിറ്റ് എന്നാണ്. അപ്പോൾ എവരി മിനിറ്റിൽ 10 to 15 ബ്രീത്ത് ഉണ്ടാകും. സോ ദാറ്റ് ഈസ് റെസ്പിറേറ്ററി റേറ്റ്. ഇനി അടുത്ത സെറ്റിങ്സിലേക്ക് പോകാം. ദാറ്റ് ഈസ് FiO2. ഇമ്പോർട്ടൻ്റ് ആണ്. ദാറ്റ് ഈസ് ഫുൾ ഫോം ഓഫ് FiO2, ഫ്രാക്ഷൻ ഓഫ് ഇൻസ്പയർഡ് ഓക്സിജൻ ആണ് FiO2. നോർമലി 21 to 100%. 100% എന്ന് പറയുമ്പോൾ മാക്സിമം ഓക്സിജൻ ആണ്. അപ്പോൾ 21% എന്ന് പറയുമ്പോൾ നമ്മൾ ശ്വസിക്കുന്നത് സാധാരണ അന്തരീക്ഷത്തിൽ 20 മുതൽ 21% വരെയാണ് ഓക്സിജൻ ഉള്ളത്. അതായത് നമ്മളിപ്പോൾ ശ്വസിക്കുന്നത് 21% ഓക്സിജനേ ഉള്ളൂ. ബാക്കിയുള്ള വായുവൊക്കെ നമ്മൾ ഗ്യാസ് എക്സ്ചേഞ്ച് നടത്തിയിട്ടാണ് നമ്മുടെ ടിഷ്യൂസിലേക്ക് പോകുന്നത്. അപ്പോൾ 21% ഉള്ള നോർമലായിട്ടുള്ള അന്തരീക്ഷത്തിലുള്ള
ഓക്സിജൻ്റെ അളവ്. സോ അത് പേഷ്യൻറ്റിന് ഇപ്പം എക്സാമ്പിൾ FiO2 നിങ്ങൾ 51 ഉണ്ടെന്ന് വെച്ചെന്ന് വിചാരിക്കുക. 51 ആണെങ്കിൽ 51%, അതായത് നിങ്ങൾ ഓക്സിജൻ ആ ഒരു വായു നിങ്ങൾ പേഷ്യൻറ്റിൻ്റെ ഉള്ളിലേക്ക് ഇൻസ്പിറേറ്റ് ചെയ്യുന്നത് 51% ഓക്സിജൻ അടങ്ങിയ വായുവാണ് എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും 100% ഓക്സിജൻ നിങ്ങൾ കൊടുത്തിട്ടില്ല. FiO2 51 മീൻസ് 51% ഓഫ് ഓക്സിജൻ യു ആർ ഡെലിവറിങ് ഇൻ ടു ദ പേഷ്യൻറ്റ്. സോ ദാറ്റ് വിൽ ഡിപ്പെൻഡ് അപ്പോൺ ദ ABG. മോസ്റ്റ്ലി നിങ്ങൾ ICUലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം ABG, ആർട്ടീരിയൽ ബ്ലഡ് ഗ്യാസ് അനാലിസിസ് ചെയ്തിട്ടൊക്കെയാണ് FiO2 സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പേഷ്യൻ്റെ കണ്ടീഷനും ABG ഒക്കെ അനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾ അറിയാൻ വേണ്ടിയാണ് പറഞ്ഞത്. 51% എന്ന് പറയുമ്പം 100% അല്ല. അപ്പോൾ നെക്സ്റ്റ് സെറ്റിങ്സിലേക്ക് പോകാം. പീപ്പ്, ദറ്റ് ഈസ് പോസിറ്റീവ് എൻഡ് എക്സ്പിറേറ്ററി പ്രഷർ, നോർമലി 3 to 5 centimeter H2O. പോസിറ്റീവ് എൻഡ് എക്സ്പിറേറ്ററി പ്രഷർ എന്ന് പറയുമ്പം എക്സ്പിറേഷന് ശേഷം കുറച്ച് വായു നമ്മുടെ ലങ്സിൽ തന്നെ നിർത്തുന്നു. അതാണ് പോസിറ്റീവ് എൻഡ് എക്സ്പിറേറ്ററി പ്രഷർ എന്ന് ഉദ്ദേശിക്കുന്നത്. കുറച്ച് വായു നമ്മുടെ ലങ്സിൽ അടുത്ത ഇൻസ്പിറേഷൻ വരുമ്പോഴേക്കും ആ ഒരു കപ്പാസിറ്റി അവിടെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി, മാക്സിമം ഒരു എയർ നമ്മുടെ എക്സ്ചേഞ്ച് നടക്കാൻ വേണ്ടി എക്സ്പിറേഷന് ശേഷം കുറച്ച് ഓക്സിജൻ നമ്മുടെ ലങ്സിൽ നിലനിർത്തുന്നു. ദാറ്റ് ഈസ് പോസിറ്റീവ് എൻഡ് എക്സ്പിറേറ്ററി പ്രഷർ. നോർമൽ 3 to 5 centimeter H2 ആണ്. നോർമൽ പീപ്പ് എത്രയാണെന്ന് ചോദിച്ചാൽ 3 to 5 centimeter ഓഫ് H2 ആണ്. ദെൻ നമുക്ക് IE, ഇൻസ്പിറേറ്ററി എക്സ്പിറേറ്ററി റേഷ്യോ നോക്കാം. ഇൻസ്പിറേഷൻ ഓർ എക്സ്പിറേഷൻ റേഷ്യോ, ദാറ്റ് ഈസ് യൂഷ്വലി നമ്മൾ പേഷ്യൻറ്റിന് കണ്ടിട്ടുണ്ടാവും 1:2 ആണ്. അപ്പോൾ ഇൻസ്പിറേഷൻ 1 ആണെങ്കിൽ അതിൻ്റെ ഡബിളാണ് എക്സ്പിറേഷൻ സാധാരണ വെക്കാറ്, ദാറ്റ് ഈസ് 2. ഇപ്പോൾ 2 ആണെങ്കിൽ 4, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. സോ ഇൻസ്പിറേഷൻ എക്സ്പിറേഷൻ റേഷ്യോ. അടുത്തതായിട്ട് RV, ദാറ്റ് ഈസ് റെസിജ്വൽ വോളിയം. RV മീൻസ് റെസിജ്വൽ വോളിയം. ദാറ്റ് മീൻസ് ഇവിടെ നിങ്ങളുടെ ലങ്സ്, നോർമൽ ലങ്സ് അതാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ശ്വാസം എടുത്തു, ഇൻസ്പിറേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ലങ്സ് വലുതായി. അതിനുശേഷം നമ്മൾ എക്സ്പിറേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ലങ്സ് ചെറുതായി, പക്ഷെ നേരത്തെ നമ്മൾ നോർമൽ ഉള്ള അവസ്ഥയിലല്ല. അതിൽ നമ്മുടെ ലങ്സിൽ കുറച്ച് വായു അവിടെ വിട്ടിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ലങ്സിൽ വിടുന്ന ആ വായുവാണ്, എത്രമാത്രം ഓക്സിജൻ അവിടെ ലങ്സിൽ അവശേഷിക്കുന്നുണ്ട്, ആ ഒരു അവശേഷിക്കുന്ന വായുവാണ് റെസിജ്വൽ വോളിയം. ദാറ്റ് മീൻസ് വോളിയം ഓഫ് എയർ റിമൈനിങ് ഇൻ ദ ലങ്സ് ആഫ്റ്റർ മാക്സിമം ഫോഴ്സ്ഫുൾ എക്സ്പിറേഷൻ. അതായത് ഒരു എക്സ്പിറേഷൻ ചെയ്തതിന് ശേഷം നമ്മുടെ ലങ്സിൽ റിമൈനിങ് എത്രമാത്രം എയർ ഉണ്ട്. സോ ദാറ്റ് ഈസ് റെസിജ്വൽ വോളിയം. വോളിയം ഓഫ് എയർ റിമൈനിങ് ഇൻ ദ ലങ്സ് ആഫ്റ്റർ മാക്സിമം ഫോഴ്സ്ഫുൾ എക്സ്പിറേഷൻ. അപ്പോൾ ആദ്യത്തെ ഡോട്ട് നമ്മുടെ നോർമൽ ലങ്സ് ആണ്. പിന്നെ അടുത്ത 2 റൗണ്ട് വരുന്നത് നമ്മുടെ ഇൻസ്പിറേഷൻ ചെയ്തതിന് ശേഷമുള്ള ലങ്സ് ആണ്. അടുത്ത 2 വട്ടം വരുന്നത് അതിന് ശേഷം വരുന്നത്, അതായത് ആദ്യത്തേക്കാളും കുറച്ചുകൂടെ വലുതാണ്. സോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു വോളിയം ഓഫ് എയർ എത്രമാത്രം അവശേഷിക്കുന്നുണ്ട് ലങ്സിൽ ആഫ്റ്റർ മാക്സിമം ഫോഴ്സ്ഫുൾ എക്സ്പിറേഷൻ. നെക്സ്റ്റ് നമുക്ക് ERV, IRV എന്താണെന്ന് നോക്കാം. ERV എന്ന് പറയുമ്പം എക്സ്പിറേറ്ററി റിസർവ് വോളിയം. ERV എന്ന് പറയുമ്പോൾ എക്സ്പിറേറ്ററി റിസർവ് വോളിയം, അതായത് മാക്സിമം എക്സ്പിറേഷൻ ചെയ്തതിന് ശേഷം എത്രമാത്രം, ഇൻസ്പിറേഷൻ എന്ന് പറയുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്, എക്സ്പിറേഷൻ എന്ന് പറയുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുന്നത്. മാക്സിമം എക്സ്പിറേഷൻ എത്രമാത്രം നിങ്ങൾക്ക് എക്സ്പിറേഷൻ ചെയ്യാൻ കഴിയുന്നു. സോ ദാറ്റ് ഈസ് എക്സ്പിറേറ്ററി റിസർവ് വോളിയം. ഇൻസ്പിറേറ്ററി റിസർവ് വോളിയം എന്ന് പറയുമ്പോൾ മാക്സിമം നിങ്ങൾക്ക് എത്രമാത്രം ഇൻസ്പിറേഷൻ ചെയ്യാൻ കഴിയുന്നു, ദാറ്റ് ഈസ് ഇൻസ്പിറേറ്ററി റിസർവ് വോളിയം. ആ ഒരു എമൗണ്ട് ആണ്. IRV, ഇൻസ്പിറേറ്ററി റിസർവ് വോളിയം, നോർമൽ 3000 ml, മെയിലിന് നോർമലി 3000 ml, ഫീമെയിലിന് 2100 ml ആണ്. അപ്പോൾ ഇൻസ്പിറേറ്ററി റിസർവ് വോളിയം അതായത് ശ്വാസം എത്രമാത്രം ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് നോർമൽ മെയിലിന് 3000ഉം ഫീമെയിലിന് 2100ഉം ആണ്. അപ്പോൾ ഇൻസ്പിറേറ്ററി റിസർവ് വോളിയം നോർമൽ മെയിലിന് 3000 ആൻഡ് ഫീമെയിൽ 2100. അടുത്തതായിട്ട് വൈറ്റൽ കപ്പാസിറ്റി. വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ മാക്സിമം വോളിയം ഓഫ് എയർ ദാറ്റ് ക്യാൻ ബി എക്സ്പയർഡ് ഫോളോവിങ് മാക്സിമം ഇൻസ്പിറേഷൻ. ശ്വാസം ഉള്ളിലേക്ക് മാക്സിമം എടുത്തിട്ട് ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എത്രമാത്രം കപ്പാസിറ്റി ഉണ്ട്. മാക്സിമം വോളിയം ഓഫ് എയർ ദാറ്റ് ക്യാൻ ബി എക്സ്പയർഡ് ഫോളോവിങ് മാക്സിമം ഇൻസ്പിറേഷൻ.
മാക്സിമം എയർ ഉള്ളിലേക്ക് എടുത്തിട്ട് പുറത്തേക്ക് വിടുമ്പോൾ എത്രമാത്രം എയർ നമുക്ക് ഇൻഹേൽ ചെയ്തിട്ട് എക്സേൽ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് വൈറ്റൽ കപ്പാസിറ്റി. മാക്സിമം വോളിയം ഓഫ് എയർ ദാറ്റ് ക്യാൻ ബി എക്സ്പയർഡ് ഫോളോവിങ് മാക്സിമം ഇൻസ്പിരേഷൻ. ഇനി ടോട്ടൽ ലങ് കപ്പാസിറ്റി എന്താണെന്ന് നോക്കാം. ടോട്ടൽ ലങ് കപ്പാസിറ്റി എന്ന് പറയുമ്പം റെസിജ്വൽ വോളിയം പ്ലസ് വൈറ്റൽ കപ്പാസിറ്റിയാണ് ടോട്ടൽ ലങ് കപ്പാസിറ്റി. ടോട്ടൽ ലങ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്, റെസിജ്വൽ വോളിയവും അതുപോലെ വൈറ്റൽ കപ്പാസിറ്റിയും കൂടെ ആഡ് ചെയ്യുന്നതാണ് ടോട്ടൽ ലങ് കപ്പാസിറ്റി, ദാറ്റ് ഈസ് TLC. ടോട്ടൽ ലങ് കപ്പാസിറ്റി മെയിലിന് 4600 ml ഫീമെയിലിന് 3400 ml ആണ്. ടോട്ടൽ ലങ് കപ്പാസിറ്റി മെയിലിന് 4600 ml ഫീമെയിലിന് 3400 ml ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വെന്റിലേറ്റർ സെറ്റിങ്സിനെ കുറിച്ചുള്ള ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റ്സ് തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താങ്ക് യു ഫോർ വാച്ചിങ്.